ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് മുളപ്പിച്ച ചെറുപയർ തോരനാണ്. അപ്പോൾ ചെറുപയർ മുളപ്പിച്ച് അതുകൊണ്ട് ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ചെറുപയറൊക്കെ ഈ മുളപ്പിച്ച് കഴിക്കുന്നത് നമുക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും അതുപോലെ തന്നെ ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യണേ. ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കടുകിടാം. അപ്പം ചൂടായിട്ടുണ്ട്, നമുക്കിതിൽ കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് ചെറിയുള്ളി, അതും ചെറുതായിട്ട് നമ്മൾ വട്ടത്തിൽ അരിഞ്ഞതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇത് വഴറ്റിയെടുക്കണം. അപ്പം ഈ ചെറിയുള്ളി ഒന്ന് വഴന്ന് വരണം. പച്ചമുളകും ചെറിയുള്ളി അതുപോലെ തന്നെ രണ്ടും ഒന്ന് വഴന്ന് വരാനുണ്ട്. ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലേൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് നമ്മൾ മുളപ്പിച്ച ചെറുപയറാണ്. അത് ഒരു 8 മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെള്ളം ഒഴിവാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു 1.5-2 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ മുള വരും. ഇതിപ്പോൾ 1.5 ദിവസമായിട്ട് നമ്മൾ വെച്ചിട്ട് നമ്മൾ മുളപ്പിച്ച ചെറുപയർ കൂടി ഇതിലേക്ക് തട്ടി കൊടുക്കുക. കുറേശ്ശെയായിട്ട് ഇങ്ങനെ കൊട്ടിക്കൊടുക്കുക. മൊത്തം തട്ടിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വളരെ കുറച്ച് ഒരു കരണ്ടി വെള്ളം കൂടി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു കരണ്ടി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഒന്ന് ആ സ്റ്റീമിൽ കിടന്നിട്ടൊന്ന് വേകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചെറുപയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് മൂടി വെക്കുന്നതിന് മുമ്പ് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് മൂടി വെച്ചത്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളിത് മൂടി വെക്കുന്നതിന് മുമ്പ് എന്തായാലും ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചെറുകി വെച്ച തേങ്ങയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇത് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ചെറുപയർ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ചെറുപയർ ഉണ്ടാകുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് മുളപ്പിച്ചിട്ട് ഒന്ന് ഉണ്ടാക്കാൻ ട്രൈ ചെയ്ത് നോക്കുക.